നമസ്കാരം. രണ്ട് ചെവി കവിതകൾ. ആദ്യത്തെ കവിതയുടെ പേര് ചെവിയുടെ കാത്. പാട്ടു കേട്ടിരിക്കുന്നതിനിടെ ചെവി കാറ്റുകൊള്ളാൻ പറന്നുപോകുന്നു. ചെവി പറന്നു പോകുമ്പോഴാണ് ഉണങ്ങിയ മരക്കൊമ്പിലിരിക്കുന്ന ഒരു നെടും ചെവിയൻ മുങ്ങയാണല്ലോ ഞാനിന്ന് ഓർമ്മ വരുന്നത്. ഉണങ്ങിയ മരക്കൊമ്പ് ഏതു നിമിഷവും പൊട്ടിയേക്കാവുന്ന ഒരു സിത്താറിൻ്റെ കമ്പിയാണ്. പാട്ടിനും കാറ്റിനുമനുസരിച്ച് കമ്പനപ്പെടും. കുന്നിൻമുകളിൽ ചെവി വിടർന്നിരിക്കും. കാറ്റിൻ്റെ തള്ളലില്ലാതെ തഴുകലില്ലാതെ ഒറ്റയായി കെട്ടുപകുതിയാക്കിയ പാട്ടിൻ്റെ ഈരടികൾ ഓർമ്മിക്കും. കാതോട് കാതോരം തേൻചോരുമീ മന്ത്രം എന്ന് കാതു കൂർപ്പിക്കും. കാത് കേട്ടുമറന്ന പാട്ടുകൾ പലതായി കാറ്റിൽ ചീറി വരും. മലമുകളിൽ ഒറ്റയ്ക്കൊരു കാത് ചുണ്ടുകളുണ്ടായിരുന്നെങ്കിലെന്ന് സങ്കടപ്പെടും. വേഗം വേഗമോടി അത് നെടും ചെവിയൻ മൂങ്ങത്തലയിൽ ചേർന്നിരിക്കും. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ ഏറെ നാൾ തുനിഞ്ഞ മൂങ്ങ ചിഞ്ചുണ്ടിൽ പഞ്ചാര പാട്ടുള്ള കുയിലാളെ എന്ന് മൂളിത്തുടങ്ങും. ചെവി അതിൻ്റെ കാതുകൂർപ്പിച്ച് താളം പിടിക്കും. അടുത്ത കവിതയുടെ പേര് ചെവിയുടെ ഇന്ദ്രിയങ്ങൾ. ചെവിയുടെ വാതിലുകൾ ഉന്തി തുറന്ന് അകത്തു കയറും വെളിച്ചം ചെപ്പിക്കിടയിൽ കറങ്ങിത്തിരിയും. ചുരുണ്ടുകിടക്കുന്ന ചെവിത്താരകളിൽ ഒട്ടിയമർന്ന വാക്കിൻ തരികളെ കാറ്റിലേക്ക് നീട്ടാൻ ഒരു കൈ പുറത്തേക്കിടും. വായുവിലൊഴുകും പാട്ടുകഷ്ണങ്ങൾ വെളിച്ചം വഴി ചെവിയിലേക്ക് കയറി മൂളിത്തുടങ്ങും. ഇപ്പോൾ ചെവിയുടെ ചുണ്ടു നോക്കി പറയാമോ ഏതു നാട്ടുപാട്ടിൻ്റെ ഈണം വരികൾ? ചെവിയുടെ മൂക്ക് മണങ്ങളെ ഓരോന്നായി വേർതിരിച്ചെടുക്കും. ചെവിയുടെ നാക്ക് ഉമിനീരിൽ കുളിച്ച് കൊതിയുടെ വെള്ളക്കെട്ടുണ്ടാക്കും. ഇരുട്ടിൻ്റെ അലകൾ വെളിച്ചത്തിലേക്ക് തുഴയുന്ന കണ്ട് പിന്മാറുമോ ചെവിയുടെ കണ്ണിലെ ഇരുട്ട്? ചെവിയുടെ തൊലിക്കടിയിലൊക്കെയും ആടലോടകത്തിൻ ഇലകൾ, മഞ്ചാടിച്ചൊപ്പുകൾ, വീട്ടൊച്ചകൾ, നാട്ടുഭാഷാ വിനിമയങ്ങൾ. ഇന്ദ്രിയങ്ങൾ ഒന്നാകെ ചെവിയുടെ ചെവിയിൽ തന്നെ വട്ടം പിടിച്ച് നിൽപ്പത് കണ്ടു. ഇന്ദ്രിയങ്ങളൊന്നാകെ ചെവിയുടെ ചെവിയിൽ തന്നെ വട്ടം പിടിച്ച് നിൽപ്പത് കണ്ടു. നന്ദി.